ஹரேஸ்வரம் ஹரே மந்திரணம் ஜென்மங்களும் மோகஸ்வப்னங்களும் എന്നോട് ക്ഷമിക്കൂ, ഞാൻ കാരണമാണ് നിനക്ക് വെടിയേറ്റത്. പക്ഷേ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ നമ്മുടെ പ്ലാൻ വിജയിച്ചിരിക്കുന്നു. പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. നീ ഈ ഭദ്രനങ്ങളില്ലാതെ നിന്റെ കാര്യം നോക്കാൻ പ്രാപ്തനായിരിക്കുന്നു. ഭദ്രനങ്ങൾ എന്താ ഈ പറയുന്നത്? അങ്കിളില്ലാതെ എനിക്ക് ഒന്നിനും പറ്റില്ല. അങ്കിളില്ലായിരുന്നെങ്കിൽ ഈ കൃഷ്ണ ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. അതുമാത്രമല്ല, എന്നെ എല്ലാം അങ്കിളല്ലേ പഠിപ്പിച്ചത്. ഈ മുറിവൊക്കെ എന്താ? ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അതിൻ്റെ അത്രയും വരില്ല. 13 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ തലച്ചോറി തുളഞ്ഞ വേദന. എപ്പോഴെല്ലാം ഞാൻ ആ വേദനയെക്കുറിച്ച് ഓർക്കുന്നു അപ്പോഴെല്ലാം ഒരു കാര്യം മാത്രമാണ് മനസ്സിൽ, എങ്ങനെ വിക്രാന്തിനെ ഇല്ലാതാക്കണമെന്ന്. വിക്രാന്തിൻ്റെ ആ ജന്മ ശത്രുവാ, അവൻ എന്നെ 2 പ്രാവശ്യം കൊന്നു. പക്ഷേ എനിക്കോ, എനിക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. എനിക്ക് നിന്റെ വിഷമമെല്ലാം മനസ്സിലാകും മോനെ. പക്ഷെ ഭഗവാൻ നിന്നെ മരണത്തിൽ നിന്നും രക്ഷിച്ചുവെങ്കിൽ അതിൽ തീർച്ചയായും എന്തോ കാര്യമുണ്ട്. നീ ഇനി അല്പം കൂടി ശ്രദ്ധിക്കണം മോനെ. ഡോക്ടർ എന്താ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? ഇനി 6 മാസം കൂടി ബാക്കിയുള്ളൂ. നിന്റെ തലയിലിരിക്കുന്ന വെടിയുണ്ട്, എപ്പോ വേണമെങ്കിലും നിന്റെ ജീവൻ ആപത്തുണ്ടാക്കിയേക്കാം. മരണത്തോടുള്ള പേടി എനിക്ക് അന്നേ ഇല്ലാതായതാ, അങ്കിളിന് അറിയാവുന്നതല്ലേ. പക്ഷെ ഭഗവാൻ എന്തിനാണോ എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത് അത് ഞാൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. എങ്കിലേ എനിക്ക് ആത്മശാന്തി കിട്ടൂ. വേണ്ട മോനെ, അതിനെപ്പറ്റിയൊന്നും നീ ഇപ്പോൾ പറയണ്ട. ഞാൻ നിന്നോട് അല്പം ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞുള്ളൂ. ഭാഗ്യം നമ്മോടൊപ്പം ഉണ്ട് മോനെ. റഫറി കൃത്യസമയത്താ നിന്റെ തലയിൽ വെള്ളമൊഴിച്ചത്. ഇല്ലെങ്കിൽ ആ ഫയൽമാൻ നിന്നെ എന്തെങ്കിലും ചെയ്തേനെ. ഡോക്ടർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ സ്ഥലത്തായാൽ നിന്നെ അടിച്ചത്. അങ്കിൾ അതൊന്നും ഓർത്ത് വിഷമിക്കാതിരിക്കുക. വിക്രാന്തിനെ കൊല്ലുന്നതുവരെ എനിക്കൊന്നും സംഭവിക്കില്ല. മാത്രമല്ല, ഞാൻ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട്. ആ ദിവസം അകലെയല്ല, അന്ന് ഈ കൃഷ്ണ കലിയുഗത്തിലെ കംസനെ കൊല്ലുക തന്നെ ചെയ്യും. അതാ വരുന്നുണ്ടല്ലേ,
അമ്മ. നിനക്ക് ഈയിടെ ഓർമ്മ തീരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് ഒട്ടും ഓർമ്മയില്ലേ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ പാനിക് ആവുന്നു. ഇത് മതിയോ? ഇത്രയും നേരം എവിടെ പോയിരിക്കുമായിരുന്നു? ഞാൻ എത്ര പ്രാവശ്യം ഫോണിൽ വിളിച്ചെന്ന് അറിയാവോ? പക്ഷെ നിങ്ങള് എന്റെ ഫോൺ എടുത്തത് പോലും ഇല്ല, മിണ്ടില്ല. നിങ്ങൾക്ക് പാവം കിട്ടും. ചേട്ടൻ അറിയാവുന്നതല്ലേ ഞാനിവിടെ ചേട്ടൻ വരുന്നതും കാത്തിരിക്കുവാണെന്ന്. നീ എന്തിനാ എന്നെ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുന്നത്? അവിടെ മത്സരത്തിന്റെ ബഹളത്തിൽ ഫോണൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. ഇന്ന് അവിടെ എന്തൊക്കെയാണെന്നോ നടന്നത്. ഇതെന്താ ഈ ചുവന്ന കളറിൽ? എന്താ ഇവിടെ പറ്റിയിരിക്കുന്നത്? ലിപ്സ്റ്റിക്കോ? സത്യം പറ, നിങ്ങളിപ്പോ എവിടുന്നാ വരുന്നത്? എനിക്ക് ആദ്യമേ അറിയായിരുന്നു നിങ്ങളൊരു വൃത്തികെട്ടവനാണെന്ന്. ഞാനത് എല്ലാവരോടും പറഞ്ഞു, പക്ഷെ ആരും അത് വിശ്വസിച്ചില്ല. ഇപ്പൊ കണ്ടോ, നോക്കിക്കോ, നിങ്ങളോട് ദൈവം ചോദിക്കും. എണീറ്റ് പോയി ഇവിടുന്ന്. എനിക്ക് നിങ്ങൾ എന്നെ കാണണ്ട. പോവാനാ പറഞ്ഞത്? ഞാൻ പറയുന്നൊന്ന് കേക്ക്. എനിക്കൊന്നും കേക്കണ്ട. ഇത് ലിപ്സ്റ്റിക് അല്ല, ബ്ലഡ് ആണ്. ബ്ലഡ്? അവിടെ മത്സരത്തിനിടയിൽ ചെറിയൊരു അപകടം ഉണ്ടായി. ആ സമയത്ത് അല്ല, എന്താ ഒരു സ്മെല്ല്? നല്ല കരിഞ്ഞ മണം വരുന്നുണ്ട്. നീ എന്തായി കാണിച്ചത്? എന്നെ കൊല്ലുവോ നീ? എന്നോട് എന്തിനാ ചൂടാവുന്നത്? പാവം കിട്ടും നിങ്ങക്ക്. ഞാൻ നിങ്ങക്ക് വേണ്ടിയല്ലേ ചെയ്തത്. രക്തം പുരണ്ട ഷർട്ട് ധരിക്കാനേ പാടില്ല. ശത്രുക്കൾ ഈ രക്തത്തിന്റെ മണം പിടിച്ചാ വരാറുള്ളത്. ശരി ശരി, നീ ദയവേ നീ വിളക്കങ്ങോട്ട് മാറ്റി പിടിക്കേ. എന്നിട്ട് നീ ചെന്ന് നിന്റെ പൂജയെല്ലാം നടത്തിയിട്ട് വാ, അല്ലെങ്കിൽ ചിലപ്പോ പൂജ തീരുന്നതിന് മുമ്പ് ഞാൻ തീർന്നു പോകും. അയ്യോ വേണ്ട, അങ്ങനെയൊന്നും പറയല്ലേ, പാവം കിട്ടും. ചെല്ലേ, പൂജ തീർത്തിട്ടോ. എന്റെ ദൈവമേ, ഇവള് എന്റെ തല തന്നെ വന്ന് പെട്ടല്ലോ. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഹേയ്, ഇല്ലില്ല, അത് കോട്ട് കത്തിപ്പോയെന്ന് പറഞ്ഞതാ. അതോടെ പാപവും തീർന്നല്ലോ. ഞാൻ സമീറെ ഉപേക്ഷിച്ച് ഈ നാശത്തിനെ കെട്ടിയത് പൈസക്ക് വേണ്ടിയാ. പക്ഷെ ഇവൾക്ക് ഇത്രയ്ക്ക് കുഴപ്പമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വന്നു വന്ന് ഇവൾ എന്നെ കൂടി ഭ്രാന്തനാക്കുക. ഞാൻ കരുതിയത് ഇനി എന്റെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ മണിമുഴക്കമായിരിക്കുന്ന. പക്ഷെ ഇവൾ ആ മണി എന്റെ ചെവിയിലിട്ടാണല്ലോ ദൈവം അടിക്കുന്നത്. വിക്രാന്ത് സാർ, ഞാൻ സാറിനെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. സാറിന്റെ നന്മ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാർ എനിക്ക് ആവശ്യമുള്ള എല്ലാം തന്നു. പക്ഷെ എന്റെ മനസ്സ് പറയുന്നത് സാറിന്റെ അനിയത്തെ കാട്ടിലെങ്ങാനും കൊണ്ട് കളയാനാ. ഇല്ലെങ്കിൽ ചിലപ്പോ ഞാനൊരു ഭ്രാന്തനായി പോകും. ഇന്ന് മത്സരത്തിനിടയ്ക്ക് എനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായില്ലേ?
നീ അത് കണ്ട് പേടിച്ച പോലെ തോന്നി. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഇത്രയും സ്നേഹമോ, ഇത്രയും കരുതലോ, അതും ഈ എന്നെ ഓർത്ത്? നിങ്ങളെ ഓർത്തല്ല ഞാൻ വിഷമിച്ചത്. എന്തെങ്കിലും പറ്റിയാലുള്ള ചെലവും പിന്നെ ഈ വീടിനെ കുറിച്ച് ഓർത്തു. പിന്നെ നിങ്ങളെ കുറിച്ച് ചിന്തിക്കാനൊക്കെ നിങ്ങൾ പോറ്റി വളർത്തുന്ന നിങ്ങളുടെ ബോഡി ഗാർഡ്സ് ഒക്കെ ഇല്ലേ? പക്ഷേ നിന്നെയും ഈ ഞാൻ തന്നെയാണല്ലോ വളർത്തുന്നത്. ഭാര്യയായാൽ നിന്നെ പോലെ ആയിരിക്കണം. പുറത്തുള്ള ആളുകളുടെ കണ്ണിൽ നീയൊരു രത്നമാണ്, പക്ഷെ യഥാർത്ഥത്തിൽ വെറുമൊരു സാധാ കല്ല്. ഇത് സാധാരണ കല്ലായാലും ചിലർക്ക് ഇതിന്റെ വില എത്രയെന്ന് മനസ്സിലാകും. കല്ലായാലും രത്നം രത്നം തന്നെയാ. പിന്നെ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് അതുകൊണ്ടല്ലേ? ഈ വിക്രാന്തിനെ സംബന്ധിച്ച് എല്ലാ വിലയേറിയ വസ്തുക്കളും അവന് സ്വന്തമാണ്. പിന്നെ ഈ ലോകത്തിന് മുന്നിൽ ഈ നാടകം കളിക്കുന്നില്ലേ ബെസ്റ്റ് കപ്പിൾസ് ആണെന്ന് പറഞ്ഞ്, അതും എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ നിന്റെ മനസ്സിലെന്താണെന്നും എത്ര വലിയ വഞ്ചികയാണെന്നും ഈ എനിക്ക് നന്നായി അറിയാം. നിങ്ങളെക്കുറിച്ച് എനിക്കും വളരെ നന്നായി തന്നെ അറിയാം മിസ്റ്റർ വിക്രാന്ത്. നിങ്ങൾ എന്തിനാ എന്നെ വിവാഹം കഴിച്ചതെന്നും എനിക്കറിയാം. അമ്മയില്ലാതെ വളരുന്ന നിങ്ങളുടെ മകൾക്ക് ഒരമ്മയെ വേണമായിരുന്നു. പക്ഷേ ആ ഒരു മമത നിന്നിലില്ല. നിനക്കൊരിക്കലും എന്റെ ഭാര്യയാകാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നും എന്റെ ആദ്യ ഭാര്യയെ ഇത്രയേറെ സ്നേഹിക്കുന്നത്. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നത് ഈ വലിയ വീടിനെയും സ്വത്തിനെയൊക്കെയാണ്. എന്ത് ചെയ്യാനല്ലേ, നമ്മൾ രണ്ടും പരസ്പരം സ്നേഹിക്കാതെ അവരവരുടെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കുന്നു. വളരെ നല്ല ഐഡിയൽ കപ്പിളാണ് നമ്മളല്ലേ. വിക്രാന്ത്, വിക്രാന്ത്, ഇന്ന് വീണ്ടും നിങ്ങൾ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുകയാണ് വിക്രാന്ത്. ഹലോ ഇൻസ്പെക്ടർ, ആളും തരവും നോക്കി സംസാരിക്കണം. ഈ വീട്ടിൽ മറ്റൊരു ശബ്ദം ഇതുവരെ ഉയർന്നു കേട്ടിട്ടില്ല. പിന്നെ ഇദ്ദേഹത്തെ പേരെടുത്ത് വിളിക്കാൻ നിങ്ങളായിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കിയാൽ മതി. എനിക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആരാണെന്നും ഇതുവരെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിവിടെ പുതിയ ആളായിരിക്കും, പക്ഷേ എൻ്റെ ഡ്യൂട്ടിയെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. പിന്നെ മിസ്റ്റർ വിക്രാന്ത്, നിയമം നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഇന്നെന്തിനാണ് നിങ്ങൾ ഗുസ്തി മത്സരത്തിന് പോയത്? ഇത് നിങ്ങൾക്ക് എൻ്റെ ലാസ്റ്റ് വാണിംഗ്. അടുത്ത പ്രാവശ്യം വാണിംഗ് ആയിരിക്കില്ല, വാറണ്ടായിരിക്കും, അറസ്റ്റ് ചെയ്യേണ്ടി വരും. അമ്മ
ഇന്നത്തെ വിശേഷ പൂജയുടെ പ്രസാദവും കഴിക്ക്. മൂന്ന്. എല്ലാ ദോഷങ്ങളും അകന്നു പോട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ കൈകളാൽ പൂജ ചെയ്ത് ലോകത്തിലെ മറ്റ് ശക്തികളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുന്നു. ഞാൻ എന്താണോ ചെയ്യുന്നത് അതെന്റെ കടമയാണ്. ഈ വീടിനെ ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് എന്റെ കർത്തവ്യവും. ഇന്നൊരു നല്ല ദിവസം കൂടിയല്ലേ. എന്ത് നാടകം ഇത്? എന്താണെന്ന് നിനക്ക് അറിഞ്ഞേ പറ്റുമല്ലേ. ഇതെന്താണെന്നോ ഇൻസ്പെക്ടർ സർ, ഇന്നത്തെ വിശേഷ പൂജയുടെ പ്രസാദോ കഴിക്ക്. നല്ല മധുരമുള്ള പ്രസാദോ. ഞാൻ ഡ്യൂട്ടി സമയത്ത് അങ്ങനെ ഒന്നും കഴിക്കാറില്ല. പ്രസാദം നേർക്ക് നീട്ടിയാൽ ഒരിക്കലും അത് നിരസിക്കാൻ പാടില്ല. അല്പമെടുത്ത് കഴിച്ചോളൂ. ഞാൻ എന്നാലാവും വിധം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മോനോട് പറയണം നിയമമനുസരിച്ച് ജീവിക്കാൻ. ഇനി നിങ്ങൾ ഒരിക്കൽ കൂടി എന്നെ ഇവിടെ വരുത്തരുത്. എല്ലാ ദോഷങ്ങളും അകന്നു പോട്ടെ. ഓം ക്ലീം കാളികായേ നമോ നമഃ. നിങ്ങൾക്കറിയോ
ഞാൻ നിങ്ങളെ ഈ മുറിക്കകത്തിട്ട് പൂട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന്? കാരണം നിങ്ങൾ കഷ്ടപ്പെടുന്നു കാണുമ്പോൾ എന്റെ ഈ മനസ്സിന് കൂടുതൽ സമാധാനം കിട്ടും. നീ എന്നെ ഈ മുറിക്കകത്തിട്ട് പൂട്ടിയിരിക്കല്ലേ, അതിനർത്ഥം നീ നിന്റെ കാലനെ, അതായത് എന്റെ മോനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് എന്നാണോ? എന്റെ മോൻ ഇവിടെ എത്തുന്നത്, അന്നു മുതൽ ഞാൻ നിന്റെ ദിവസങ്ങൾ എണ്ണിത്തുടങ്ങും.